റമളാൻ മാസത്തിൽ നിർവഹിക്കുന്ന തറാവീഹ് നിസ്കാരത്തിന്റെ സ്ഥിതി എന്താണ്? മറിച്ചല്ല, തറാവീഹ് നിസ്കാരത്തെ മഹാനായ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ മൂന്ന് ദിവസമാണ് ആകെ നിസ്കരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലമായപ്പോഴേക്ക് നമുക്കറിയാം അവര് ജനങ്ങൾ ഒറ്റയായി വ്യത്യസ്ത ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ജമാഅത്തായിട്ടായിരുന്നു അവർ നിസ്കരിച്ചിരുന്നത്. എന്നാൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തറാവീഹികളെ പുനഃക്രമീകരണം നടത്തി. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഖുർആൻ പണ്ഡിതനായ ഖാരിആയ അവരുടെ നേതൃത്വത്തിൽ ഈ ജമാഅത്തുകളെ ഒറ്റ ജമാഅത്തായി പുനഃക്രമീകരണം നടത്തിയപ്പോൾ ഹദീസിൽ കാണാം كانوا يقومون على عهد عمر بن الخطاب رضي الله عنه بعشرين ركعه والوتر جنن എല്ലാവരും സ്വഹാബത്ത് എല്ലാവരും 20 റക്അത്ത് തറാവീഹും 3 റക്അത്ത് വിത്റും നിർവഹിക്കാറുണ്ടായിരുന്നു. സ്വഹാബത്ത് സ്വീകരിച്ച ശൈലിയാണിത്. നിങ്ങൾക്കറിയാമോ കഴിഞ്ഞ റമദാനിൽ വരെ അന്ന് തുടങ്ങിയ ആ പാരമ്പര്യം മക്കയിലും മദീനയിലും രണ്ട് ഹറമിലും അവിടെ പോയവർക്കറിയാം തറാവീഹ് 20 റക്അത്ത് തന്നെയാണ്. പോകാത്തവരിവിടെ റമദാനിൽ ടി വി തുറന്നാലും കാണാം തറാവീഹ് 20 റക്അത്ത് തന്നെ. സ്വഹാബത്ത് തുടങ്ങി വെച്ച ആ താബിഉകൾ കാണിച്ചു വെച്ച മാർഗം ഇല്ല മുസ്ലിം ലോകത്ത്. സഹോദരന്മാരെ, അതിൽ മാറ്റമില്ല. അവരൊക്കെ തറാവീഹ് നിർവഹിക്കുന്നത് 20 റക്അത്താണ്. സംശയമില്ല മുസ്ലിം ലോകത്ത് തറാവീഹ് 20 റക്അത്താണ്. പൂർവീകരുടെ പാരമ്പര്യം ഈ വിഷയത്തിൽ ആരുടെ കൂടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. കഴിഞ്ഞോ കേരളത്തിലെ മുജാഹിദുകൾ തന്നെ നിങ്ങൾക്കറിയാമോ അവർ പഴയ കാലത്ത് മുജാഹിദുകളുടെ മദ്രസയിലേക്ക് തയ്യാർ ചെയ്ത പുസ്തകമാണ് എന്റെ കയ്യിൽ, കിതാബുൻ അവ്വലു ഫിൽ അമലിയാത്ത് എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ അവരുടെ ഇ കെ മൗലവി, ടി കെ മൗലവി, എം സി സി മൗലവിമാര് സംയുക്തമായി എഴുതിയ പുസ്തകമാണ്. സംശയമുള്ള മുജാഹിദുകളുണ്ടെങ്കിൽ ഞാൻ ഉദ്ധരിക്കുന്ന പുസ്തകങ്ങൾ ഏതാണോ, ഏത് പ്രമാണമാണോ സംശയമുള്ളവരുണ്ടെങ്കിൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. സദസ്സിലേക്ക് കടന്നിടാം, ഉറപ്പുവരുത്താം, സംശയം തീർക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ആ സന്തോഷത്തോടെ തിരിച്ചു പോകാം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മുജാഹിദിന്റെ കിതാബുൻ അവ്വലു ഫിൽ അമലിയാത്തിൽ പറയുന്നു എന്താണ്? സുന്നത്ത് നിസ്കാരങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. തറാവീഹ് നിസ്കാരം മൂന്ന് തറാവീഹ് നിസ്കാരം, ഇതും ഇശാഇന്റെ ശേഷമാണ്. എന്നാൽ റമദാനിൽ മാത്രമേയുള്ളൂ. ഇത് 20 റക്അത്താണ് കണ്ടോ. എല്ലാ ഈ രണ്ട് റക്അത്തിലും സലാം വീട്ടൽ വാജിബുണ്ട്. പഴയ കാലത്ത് മുജാഹിദുകളെ മദ്രസയിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പഴയകാല മൗലവിമാർ തയ്യാർ ചെയ്ത പുസ്തകമാണ് നമ്മൾ ഈ കാണുന്നത്. സഹോദരന്മാരെ, അന്നൊക്കെ തറാവി 20 റക്അത്തായിരുന്നു. പിന്നെ എന്താണ് മുജാഹിദുകൾക്ക് മുജാഹിദ് ആഫീസിലേക്ക് ജിബിരിയിൽ വന്ന് ഇത് 8 എന്ന് പറഞ്ഞത് എന്ന് വിശദീകരിക്കേണ്ട ബാധ്യത കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട് എന്ന വസ്തുത ഞാനിവിടെ അനുസ്മരിക്കുകയാണ്.